സമാധാനവും സർവനന്മയും. നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത് സായം പോഡ്കാസ്റ്റ് സീരീസിലെ ഒരു എപ്പിസോഡ്. ഞാൻ കപ്പുച്ചൻ സന്യാസ വൈദികനായ ജയന്ത് മേരി ചെറിയാൻ. തങ്ങളുടെ പ്രേക്ഷിത ദൗത്യത്തിന് ശേഷം ശിഷ്യന്മാർ മടങ്ങി വരികയാണ്. അവർ നാഥനോട് പങ്കുവയ്ക്കുകയാണ് അനുഭവങ്ങളൊക്കെയും. നാഥൻ അവരോട് പറയുന്നു, സാത്താൻ ഇടിമിന്നൽ പോലെ പതിക്കുന്നത് ഞാൻ കണ്ടുവെന്ന്. എന്നാൽ അതോർത്ത് നിങ്ങൾ സന്തോഷിക്കേണ്ട, പകരം നിങ്ങളുടെ പേര് സ്വർഗരാജ്യത്തിൽ എഴുതപ്പെട്ടിരിക്കുന്നു എന്നോർത്ത് സന്തോഷിക്കുവിൻ. ലൂക്ക 10:17 മുതൽ. മിഖായലും സൈന്യവും സാത്താൻ്റെയും ദൂതന്മാരുടെയും എതിരെ യുദ്ധം ചെയ്ത് അവരെ കീഴടക്കുന്ന ദർശനമുണ്ട് വെളിപാട് 12. ഏതനിലേക്കുള്ള തിരിച്ചുപോക്കായിട്ടാണ് നാം ഇതിനെ മനസ്സിലാക്കേണ്ടത്. സ്നേഹബന്ധങ്ങളെ വിലക്കുന്ന, തകർക്കുന്ന സാത്താനിക ദൗത്യത്തിന് മാരകപ്രഹരം ഏൽപ്പിക്കുകയാണ് സുവിശേഷ ദൗത്യം. ഇന്ന് വിശുദ്ധ ഫൗസ്റ്റീനായ തിരുനാളാണ്. ദൈവകരുണയുടെ പ്രേക്ഷിതയും പ്രവാചികയും. നാഥൻ അവരോട് പറഞ്ഞു, ഞാൻ പണ്ടൊക്കെ ഇടിവാളിറക്കുന്ന പ്രവാചകന്മാരെ അയച്ചിരുന്നു, എന്നാൽ ഇന്ന് കരുണയുടെ മുഖമായിട്ടാണ് ഞാൻ വരുന്നത് എന്ന്. എതിരാളികളുടെ മേൽ ഇടിവാളിറക്കമല്ല സുവിശേഷം, അത് കരുണയുടെ മാംസമണിയലാണ് എന്ന് നാഥൻ നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്. ഈ ദിവസങ്ങളിൽ നമ്മൾ കണ്ട പ്രമേയങ്ങൾ തന്നെയാണത്. ദൈവമേ, അങ്ങയുടെ തിരുമുഖം എൻ്റെ നേർക്ക് പ്രകാശിപ്പിക്കണമേ എന്നായിരുന്നല്ലോ ഈ ദിവസങ്ങളിലെ പ്രാർത്ഥന. ദൈവമുഖം നമ്മുടെ മേൽ പ്രകാശിക്കുക തന്നെ ചെയ്യുന്നുണ്ട്. ക്രിസ്തുവാണ് ഈ ദൈവമുഖത്തിൻ്റെ ശോഭ. സ്നേഹത്തിൻ്റെ പാരമ്യത്തിൽ അവൻ എന്നെ പൂർണ്ണമായി അറിയുന്നു, ഞാനവനെ പൂർണ്ണമായി കാണുകയും ചെയ്യുന്നു. ഇതാണ് ആ ദർശനം. 1 കൊരിന്ത്യർ 13. ഇന്ന് ജോബിൻ്റെ ഗ്രന്ഥം അവസാനിക്കുകയാണ്. 2:42 പറയുന്നു, തൻ്റെ എല്ലാ ചോദ്യങ്ങളെയും കലഹങ്ങളെയും ജോബ് അടക്കി വയ്ക്കുന്നു, കാരണം ഞാൻ ദൈവത്തെ കേൾക്കുക മാത്രമല്ല ദൈവത്തെ കാണുകയും ചെയ്യുന്നുവെന്ന്. ഇന്നലെ ജോബ് 19 പറഞ്ഞതുമായി ചേർത്ത് വായിച്ചാൽ, ശരീരത്തിൻ്റെയും മണ്ണിൻ്റെയും മരണത്തിൻ്റെയും വഴിയിൽ ഉയർന്നു നിൽക്കുന്ന നാഥനെ അവൻ കണ്ടു. ക്രിസ്തുവിൻ്റെ മനുഷ്യാവതാരത്തിൻ്റെ തികഞ്ഞ പ്രവചനം തന്നെയാണിത്. മനുഷ്യജീവിതം ദൈവദർശനത്തിൻ്റെ തെളിമയേറുന്നു. ഇന്ന് സങ്കീർത്തനം 119 ദൈവത്തിൻ്റെ മധുരമൊഴികളായ അവിടുത്തെ കൽപ്പനകളെയും പ്രമാണങ്ങളെയും ജീവിതഗന്ധമാർന്ന നിയതികളായി വായിച്ചെടുത്തുകൊണ്ട് മനസ്സിലാക്കുന്നതും ഇത് തന്നെയാണ്. വചനം മാംസമായവൻ്റെ പദമുദ്രകൾ വിരിയുന്ന പദവിന്യാസങ്ങളുണ്ട് ഈ സങ്കീർത്തനത്തിൽ. ദൈവമേങ്ങയുടെ പ്രകാശമാർന്ന മുഖം എൻ്റെ നേർക്ക് തിരിക്കണമേ എന്ന് സങ്കീർത്തകൻ പറയുമ്പോൾ, ഇയ്യോബിൻ്റെ പുസ്തകം എവിടെ എൻ്റെ അബ്ബ എന്ന നിലവിളിയുടെ, ഒരു കുഞ്ഞിൻ്റെ നിലവിളിയുടെ വേദന പേർന്ന ആ ഗ്രന്ഥം, അതിൻ്റെ അവസാന ഭാഗത്തെത്തുമ്പോൾ ആ സ്നേഹതാഥനെ കണ്ടുകിട്ടുന്നുണ്ട് ജോബിന്. ഒരു കുഞ്ഞിനെ പോലെ ദൈവരാജ്യത്തെ തേടാതെ നമുക്ക് ദൈവരാജ്യം സ്വന്തമാക്കാനാകില്ല എന്ന് നാഥൻ പഠിപ്പിക്കുന്നതും വെറുതെയല്ലോ. ഇന്ന് നാഥൻ തൻ്റെ പിതാവിനെ സ്തുതിക്കുകയും ചെയ്യുന്നുണ്ട് സ്വർഗരാജ്യത്തിൻ്റെ രഹസ്യങ്ങൾ കുഞ്ഞുങ്ങൾക്ക് വെളിപ്പെടുത്തി കൊടുത്തതിന്. പിതാവിനെ അറിയാൻ പുത്രനെ അറിയേണ്ടതുണ്ട്. ക്രിസ്തുവിൽ നമ്മൾ ദൈവതാഥൻ്റെ മുഖം കാണും. ക്രിസ്തുവിൽ നമുക്ക് ദൈവകരുണയുടെ മുഖം കണ്ടെത്താനായില്ലെങ്കിൽ നമുക്ക് ദൈവത്തെ കണ്ടെത്താനാകില്ല. ക്രിസ്തുവിൻ്റെ ജീവിത പടർപ്പിലാണ് ദൈവത്തിൻ്റെ പദ്ധതികൾ ആകമാനം വിടരുന്നത് എന്ന് മനസ്സിലാക്കിയില്ലെങ്കിൽ നമുക്ക് ദൈവത്തെ പിൻചെല്ലാൻ സാധ്യവുമല്ല. വിശുദ്ധ ഫൗസ്തീനായ്ക്ക് നാഥൻ പകർന്നു കൊടുത്ത സ്നേഹത്തിൻ്റെ അനിറസമൃദ്ധി വെളിവാക്കുന്നതും ഇതുതന്നെയാണ്. പിതാവിനെ അറിയാൻ പുത്രനെ അറിയണമെന്ന്. നാം പിതാവിനെ പുത്രനെ പോലെ അറിയണം, പുത്രൻ്റെ സഹോദരന്മാരെ പോലെ അറിയണം. Thank you.